ഹലോ ഓൾ, ഞാൻ രേഷ്മ വരുൺ. വി ആർ ആർട്ട് ഹാർമണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു വാട്ടർ കളർ പെയിൻറ്റിംഗ് ആണ്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ വാട്ടർ കളർ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആകുന്ന രീതിയിലുള്ള ഒരു പെയിൻറ്റിംഗ് ആണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത് 300 GSM വാട്ടർ കളർ കോൾഡ് പ്രസ്ഡ് പേപ്പേഴ്സാണ്. അപ്പോൾ മുന്നേയുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറയുന്നതാണ്, വാട്ടർ കളർ ചെയ്ത് പഠിക്കാൻ ഏറ്റവും നല്ലതായിട്ടുള്ളത് കോൾഡ് പ്രസ്ഡ് വാട്ടർ കളർ പേപ്പറാണ്. അത് ഒരു 240 എബോവ് GSM രേഖപ്പെടുത്തിയിട്ടുള്ള പേപ്പറുകൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഓൾറെഡി പെൻസിലും കൊണ്ടുവന്ന് റഫായിട്ട് സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാം.
പെയിൻറ്റിങ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റുകളായിട്ട് എന്നെ അറിയിക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അപ്പം ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.